നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, NIOS Plus Two മലയാളം എന്ന സബ്ജക്റ്റ് നമുക്ക് എക്സാം 7 October നിങ്ങളുടെ മലയാളം എക്സാമാണല്ലേ. അപ്പോൾ അതിലേക്ക് വേണ്ടി നമ്മൾ 14 ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. 15-ാമത്തെ ചാപ്റ്റർ കടൽത്തീരത്ത്, അതൊരു ചെറുകഥയാണ്. OV വിജയൻ്റെ ചെറുകഥയായ കടൽത്തീരത്ത്, അതിൻ്റെ നമുക്ക് എന്താണ് ആ കഥയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കഥ ഓർത്തെടുക്കുക, ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങളത് കറക്റ്റായിട്ട് പഠിക്കണം. കാരണം ആ ചോദ്യോത്തരങ്ങൾ നിങ്ങൾ പഠിക്കുമ്പോൾ അതിലൂടെ നിങ്ങൾക്ക് വീണ്ടും കഥയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ആ ചോദ്യോത്തരങ്ങളിലൂടെ വീണ്ടും മനസ്സിലാക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ വെള്ളായിയപ്പൻ, അതുപോലെ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി കോടച്ചി, പിന്നെ മകനായ കണ്ടുണ്ണി, പിന്നെ കുറേ ഗ്രാമത്തിലെ കഥാപാത്രങ്ങൾ ഒന്ന് രണ്ട് പേരെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്. അദ്ദേഹം, ഈ വെള്ളായിയപ്പൻ എന്ത് ചെയ്യുകയാണ്, തൻ്റെ മകൻ ഒരു കൊലക്കുറ്റം ആരോപിച്ച് ജയിലിൽ കിടക്കുന്ന മകനെ കാണാനായിട്ട് കണ്ണൂർ സെൻട്രൽ ജയിലല്ലേ അങ്ങോട്ടേക്ക് പോകുന്ന യാത്രയെക്കുറിച്ചുള്ളതാണ് ഈ ചെറുകഥ. ഓക്കെ, ഇത്രയും മനസ്സിൽ ഓർത്തിട്ട് നമ്മൾ ബാക്കി കഥ കുറച്ചേ ഞാൻ പറയുന്നുള്ളൂ, നിങ്ങൾ അത് കഥ മനസ്സിലാക്കുക. പാലക്കാടൻ ഗ്രാമം, പാലക്കാടുള്ള ഗ്രാമത്തിലെ ഒരു കഥ അതാണ് ഇത്. അതാണ് ഈ ചെറുകഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻസ് എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് അറിയിക്കുക കമൻസിലൂടെ, ക്ലാസ്സുകളെക്കുറിച്ചുള്ള അഭിപ്രായം. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഓക്കെ, പാലക്കാടൻ ഗ്രാമത്തിലെ സാധുവായ ഒരു കർഷകൻ്റെ ആത്മകഥയിലെ ഒരു അധ്യായമായി കടൽത്തീരത്തെന്ന കഥയെ വിശേഷിപ്പിക്കാവുന്നതാണ്. അതുപോലെ എന്താണ്, സത്യം അമൂർത്തമായി തീരുമ്പോൾ മനുഷ്യജീവിതം ദുസ്സഹമാകുന്നുവെന്നും നീതിയും ന്യായവും എല്ലാം എങ്ങനെയാണ് അധർമ്മത്തെ വെള്ള പൂശുവാനും, അതുപോലെ ചൂഷകരെ, ആരാണോ മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെ ചൂഷണം ചെയ്യുന്നത്, അവരെ ന്യായീകരിക്കുവാനുമുള്ള ഉപാധികളായി തീരുന്നു എന്നും ഒക്കെയാണ് നമുക്ക് ഈ കഥയിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇല്ലായ്മ അല്ലെങ്കിൽ ദാരിദ്ര്യം എന്നതൊരു മഹാപരാധമായിട്ടാണ് പുതിയ ലോകം നോക്കിക്കാണുന്നത്. ജീവിത സൗകര്യങ്ങൾ മാത്രമല്ല പ്രാഥമികമായ മനുഷ്യ അവകാശങ്ങൾ പോലും ദരിദ്രർക്കിന്ന് അന്യമായി കഴിഞ്ഞു. ഇങ്ങനെയുള്ള കടുത്ത ജീവിത യാഥാർത്ഥ്യങ്ങൾ വെള്ളായിയപ്പൻ്റെ ദുരന്തകഥയെ മുൻനിർത്തി പൊതുസമൂഹത്തിന് മുൻപിൽ അവതരിപ്പിക്കുകയാണ് ഈ കഥയിലൂടെ ചെയ്യുന്നത്. ഓക്കെ, കഥാകാരൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു കണ്ടുണ്ണി അല്ലേ, മകന് വിധിക്കപ്പെട്ട വധശിക്ഷയുടെ നാൾക്കുറിയും കൊണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് യാത്ര പുറപ്പെടുകയാണ് ആര്, വെള്ളായിയപ്പൻ. അദ്ദേഹം ഒരു ഗ്രാമീണ കർഷകനാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരു കർഷകൻ. അയാൾ ആദ്യമായിട്ടാണ് സ്വന്തം നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക്, പുറം നാട്ടിലേക്ക് യാത്ര പോകുന്നത്. കണ്ണൂരിലേക്ക് എത്താനുള്ള വഴിയൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അങ്ങനെ അതുപോലെ തന്നെ എന്താണ്, നഗരവാസികളോട് സംസാരിക്കാൻ ഉതകുന്ന ഭാഷ അതും വെള്ളായിയപ്പൻ അറിയില്ല. സാധാരണ ഒരു ഗ്രാമത്തിലെ സംസാര രീതിയാണ് അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് മകനെ തൂക്കിലേറ്റുന്നത് എന്ന് പോലും ഓർത്തെടുക്കാൻ ഈ വെള്ളായിയപ്പന് കഴിയുന്നില്ല. അപ്പോൾ കണ്ടുണ്ണിക്കുണ്ടായ ഈ ദുരന്തത്തിൽ അവിടുത്തെ ഗ്രാമം പാഴുതറ എന്ന് പറയുന്ന ആ ഒരു ദേശം നിശബ്ദമായി കരയുന്നുണ്ട്. ജനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വെള്ളായിയപ്പനോടൊപ്പം അല്ലെങ്കിൽ അവരുടെ കുടുംബത്തോടൊപ്പം തന്നെ ഈ മകൻ അനുഭവിക്കുന്ന ഈ വധശിക്ഷ അതിൽ ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഒരു ഗ്രാമം മുഴുവൻ വേദനിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മളിതിൽ പറയുന്നുണ്ട്. അതായത് നിഷ്കളങ്കരായ ഗ്രാമീണവാസികൾ അവർ പ്രാർത്ഥനകളോടെ നിൽക്കുകയാണ്, ഈ വെള്ളായിയപ്പനോടൊപ്പമാണ്. ഈ പാഴുതറ ഗ്രാമത്തിലെല്ലാവരും ഒന്നാണ്, അവർ നിഷ്കളങ്കരായിട്ടുള്ള ജനതയാണ്. ഏത് ദുരന്തവും ഒരാളിന് വരുന്നത് തന്നെ എല്ലാവരുടെയും വേദന, അങ്ങനെയാണ് അവർ ജീവിക്കാറുള്ളത്. ഈ കണ്ടുണ്ണിയുടെ വധശിക്ഷയുടെ വാർത്ത അറിഞ്ഞപ്പോഴായാലും ആ ദേശം മുഴുവൻ കണ്ണുനീർ വാർക്കുകയാണ്, അത്ര നല്ല ജനത. അതുപോലെ തന്നെ പ്രകൃതിയെക്കുറിച്ചും പറയുന്നുണ്ട്. എന്താണ്, പ്രകൃതി പോലും ഇദ്ദേഹത്തിൻ്റെ വിഷമത്തിൽ, വെള്ളായിയപ്പൻ്റെ വിഷമത്തിൽ പങ്കുചേരുന്നതായിട്ട്, യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ അവരുടെ അവിടുത്തെ കുടിയിരിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, വീടിരിക്കുന്ന പ്രദേശം. അതുപോലെ നെടുവരമ്പ്, പനയും പാടവരമ്പും വെട്ടു വഴിയും പുഴയുമെല്ലാം അതുപോലെ എന്ത് ചെയ്യുന്നുണ്ട്, കഥാപാത്രങ്ങളെപ്പോലെ കഥയിൽ പറയുന്നുണ്ട് അവയെക്കുറിച്ചെല്ലാം. അതുപോലെ തന്നെയാണ് കാറ്റുപിടിച്ച പനമ്പട്ടകളിൽ ഊട്ടുദൈവങ്ങളും കാരണവന്മാരും സംസാരിക്കുന്നതായിട്ട് വെള്ളായിയപ്പന് തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൂടി ഈ കഥയിൽ പറയുന്നുണ്ട്. പനമ്പട്ടകളിൽ കൂടുപറ്റുന്ന പക്ഷികൾ മകനെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് കൂട്ടുവരുന്നു. ഇങ്ങനെ വെള്ളായിയപ്പന് ഒരുപാട് ഓർമ്മകളും തോന്നലുകളും ഒക്കെയാണ്.
ഇങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ യാത്രയിലുടനീളം അദ്ദേഹം മകനെക്കുറിച്ചുള്ള ചിന്തകൾ, ഈ വെള്ളായിയപ്പനെ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ഇങ്ങനെ വേട്ടയാടുകയാണ്. അപ്പോൾ അതാണ് ഈ പറയുന്നത്, ഈ അസ്വസ്ഥത പ്രകൃതിയിൽ പോലും കാണാനായിട്ട് സാധിക്കും. ഈ കാറ്റു പിടിച്ച പനമ്പട്ടകളിൽ ഊട്ടുദൈവങ്ങളും കാരണവന്മാരും സംസാരിക്കുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നുന്നത് തന്നെ എന്താണ്, അദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥത എവിടെയും കൂടി പ്രതിഫലിക്കുന്നതാണ്, പ്രകൃതിയിലും കൂടി പ്രതിഫലിക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ പുഴ കടക്കുമ്പോഴും പക്ഷികൾ കൂടണയുന്നത് കാണുമ്പോൾ അല്ലേ, അദ്ദേഹം പുഴ കടക്കുന്ന സമയത്ത് പക്ഷികൾ കൂടണയുന്നത് കാണുന്നതും ഒക്കെ അയാൾ മകനെ ഓർത്തപ്പോൾ കരയുകയാണ്. അതുപോലെ പിന്നീട് കണ്ണൂരിലെത്തിക്കഴിഞ്ഞിട്ട് വെള്ളായിയപ്പൻ പലരോടും ചോദിച്ച് ചോദിച്ചാണ് എവിടെ എത്തുന്നത്, ജയിലിൽ കണ്ടെത്തുന്നത്. ജയിൽ കണ്ടെത്തുന്നു. അതുപോലെ കൈവശമുള്ള കുറിപ്പിൽ മരണം തൊട്ടറിഞ്ഞ പാറാവുകാരൻ പതിവ് ശൈലി വിട്ട് വളരെ സൗമ്യനായിട്ട് അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്, വിവരങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. മകനുമായിട്ടുള്ള അവസാനത്തെ കൂടിക്കാഴ്ചയ്ക്ക് അങ്ങനെ എന്ത് ലഭിക്കുകയാണ്, ഉത്തരവ് ലഭിക്കുകയാണ്. അച്ഛനും മകനും തമ്മിലുള്ള സംഭാഷണവും ഈ ചെറുകഥയിൽ വളരെ നമുക്ക് ഹൃദയഹാരിയായിട്ടുള്ളൊരു രംഗമാണ്. വേറൊന്നും വിളിക്കുന്നില്ലല്ലേ, അപ്പോൾ അതുപോലെ തിരിച്ച് കണ്ടുണ്ണി അങ്ങനെ, അല്ലെങ്കിൽ മകനെ എന്നുള്ളൊരു വിളി മാത്രം, അതിൽ തന്നെ എല്ലാം ഉണ്ടായിരുന്നു. തീവണ്ടിയിൽ യാത്ര ചെയ്തു വന്ന വെള്ളായിയപ്പൻ മകനെ കാണുന്നത് എന്തുപോലെയാണ്, തീവണ്ടി യാത്രയ്ക്കിടയിൽ അപരിചിതനായൊരു വ്യക്തിയെ കാണുന്നത് പോലെയാണ് എന്ത് ചെയ്യുന്നത്, ഈ അച്ഛൻ ഈ മകനെ കാണുന്നത്. അപ്പോൾ കഥാകാരനെ ഈ കഥയിലൂടെ ഒരുപാട് പറയാനുണ്ടാകുമെന്ന് നമ്മൾ വായനക്കാർ കരുതുന്നിടത്ത് രണ്ട് വാക്കുകളിൽ എല്ലാം ഒതുങ്ങുന്നു. അപ്പോൾ മകൻ്റെ അഭ്യർത്ഥനയും അതുപോലെ പിതാവിൻ്റെ പ്രാർത്ഥനയും എല്ലാം രണ്ട് വാക്കിൽ ഒതുങ്ങുന്നു അല്ലേ, അപ്പോൾ അല്ലെങ്കിൽ മകനെ എന്നുള്ള ആ വിളിയിൽ. ഇനി കർഷകൻ്റെ ജന്മസിദ്ധമായ കഴിവിലൂടെ വധശിക്ഷയുടെ സമയം വെള്ളായിയപ്പൻ ഗണിച്ചെടുക്കുകയാണ്. എത്ര മണിക്കാണ് തൻ്റെ മകൻ്റെ വധശിക്ഷ എന്നൊക്കെ, അത് ഒരു കർഷകന് സമയത്തെക്കുറിച്ചൊക്കെ ഒരു കണക്കുകൂട്ടലുണ്ടാവില്ലേ, ആ കഴിവിലൂടെ ഈ വെള്ളായിയപ്പൻ ഗണിച്ചെടുത്തു. മകൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും അയാളുടെ കയ്യിൽ എന്തില്ല, പണമുണ്ടായിരുന്നില്ല. അത് വാങ്ങി വേണ്ട വിധത്തിൽ സംസ്കരിക്കാൻ അയാളുടെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് തന്നെ തോട്ടികൾ കണ്ടെത്തിയ വെളിപ്രദേശത്ത് കുഴി കുത്തി മകൻ്റെ ശവം എന്ത് ചെയ്യുകയാണ്, അടക്കുകയാണ്. അങ്ങനെ ലക്ഷ്യമില്ലാതെ ഇങ്ങനെ ഈ വെള്ളായിയപ്പൻ അലഞ്ഞു നടന്ന് ഒടുവിൽ ഒരു അവിടെ കടപ്പുറത്ത് എത്തിച്ചേരുന്നു. ഈ കടപ്പുറത്ത് എന്ത് ചെയ്യുന്നു, ഇദ്ദേഹം കൊണ്ടുപോയ ചോറ് അവസാനം മകൻ്റെ ബലിച്ചോറായിട്ട് മാറുന്നതാണ് ഇതിൽ പറയുന്നത്. കോടച്ചി നൽകിയ പൊതിച്ചോറ് അപ്പോഴേക്കും നനഞ്ഞു കുതിർന്നിരുന്നു. അത് വെള്ളായപ്പൻ കൊണ്ടുപോകുന്നത് തന്നെ എങ്ങനെയാണ്, തൻ്റെ ഈ തോർത്തുമുണ്ടിൻ്റെ അറ്റത്ത് ഇങ്ങനെ കെട്ടിവെച്ചിട്ടൊക്കെയാണ് കൊണ്ടുപോകുന്നതല്ലേ. സാധാരണ ആരും ചെയ്യാത്ത ഒരു തനി ഗ്രാമീണ വാസിയായിട്ടുള്ള ആളിൻ്റെ പ്രവൃത്തി. അപ്പോൾ ഈ പൊതി അഴിച്ച് നിലത്ത് വിതറിയ അന്നം കൊത്താൻ ആര് വരുന്നു, ആകാശത്ത് നിന്ന് ബലിക്കാക്കകൾ പറന്നിറങ്ങുന്നതാണ് ഈ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അതായത് തൻ്റെ മകൻ്റെ ബലിച്ചോറാക്കി, ഒരു നേരത്തെ വിശപ്പടക്കാൻ കൊടുത്തുവിട്ട ആഹാരം അല്ലേ, അതിനെ ബലിച്ചോറായി മാറുകയാണ്. സുഖദുഃഖങ്ങളെല്ലാം ഒരു മനസ്സോടെ പങ്കിട്ട് അനുഭവിക്കുന്ന ഗ്രാമത്തിൻ്റെ സ്നേഹാദരങ്ങൾ നമുക്ക് ഈ കഥയിൽ ഉടനീളം കാണാനായിട്ട് സാധിക്കും. അറിവും പണവും ഇഴചേർത്ത് കെട്ടിപ്പൊക്കുന്ന പുതിയ ലോകത്തിൻ്റെ തീരുമാനങ്ങൾ പലതും എങ്ങനെയുള്ളതാണ്, ധർമ്മത്തിന് നിരക്കാത്തതാണ്, അധാർമികമായ പ്രവൃത്തികളാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എതിർക്കുവാൻ ശേഷിയില്ലാത്തതിനാൽ നിശബ്ദമായി അനുസരിക്കുകയാണ് വെള്ളായിയപ്പൻ ഉൾപ്പെടെയുള്ള കർഷക സമൂഹം ചെയ്യുന്നത്. അപ്പോൾ ഈ കഥയിൽ നമുക്കത് വളരെ വ്യക്തമായിട്ട് കഥാകാരൻ നമുക്ക് പറഞ്ഞു തരുന്നുമുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയുന്നത് എന്താണ്, പിതൃപുത്ര ബന്ധത്തിൻ്റെ ആഴം മറ ഏതുമില്ലാതെ അവതരിപ്പിക്കുന്നു എന്നതാണ് ഈ കഥയുടെ ഏറ്റവും പ്രധാന സവിശേഷത. അങ്ങനെ ഈ ചെറുകഥയുടെ വേറൊരു പ്രത്യേകത, ഗ്രാമീണ പദങ്ങളും അതുപോലെ ഗ്രാമീണ ജനങ്ങളുടെ നിരീക്ഷണങ്ങളൊക്കെ ഇഴചേർത്താണ് ഈ കഥ രൂപപ്പെടുത്തിയിരിക്കുന്നത്, മനസ്സിലായില്ലേ. വെള്ളായിയപ്പനെ കാർന്നോരെ എന്ന് സംബോധന ചെയ്യാനാണ് സഹയാത്രികർക്ക് ഇഷ്ടം. കാർന്നോനെ കാരണവർ എന്നുള്ള അർത്ഥത്തിലാണ് കാർന്നോരെ എന്നാണ് സംബോധന ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ ഗ്രാമ്യമായ ശരീര ചലനങ്ങളും അതുപോലെ വേഷവും തോർത്തുമുണ്ടിൽ പൊതിഞ്ഞ ചോറും ദൈന്യത നിറഞ്ഞ, അതായത് പാവത്തം നിറഞ്ഞ കണ്ണുകളുമെല്ലാം കാണുമ്പോൾ പരിചയമില്ലാത്തൊരാളാണെങ്കിൽ അവിടെ പരിഹാസം കാണിക്കാനേ ശ്രമിക്കുകയുള്ളൂ അല്ലേ. അതായത് പരിഹാസത്തിൻ്റെ കണിക ചേരുന്ന ഒരു പേര് നൽകാൻ പൊതുസമൂഹം താല്പര്യം കാണിക്കുന്നു എന്നതാണ് നേര്. അതായത് അദ്ദേഹത്തിൻ്റെ വേഷവും തോർത്തുമുണ്ടിൽ പൊതിഞ്ഞ പൊതിച്ചോറും ദൈന്യത നിറഞ്ഞ കണ്ണുകളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പരിഹാസമായിരിക്കും ആർക്കും
തോന്നുക. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തോന്നത്തുമില്ല. അങ്ങനെ ഇരകളെ നിസ്സഹായരാക്കുക എന്നതാണ് അധിനിവേശത്തിൻ്റെ പ്രാഥമിക ദൗത്യം. ഇരകളെ നിസ്സഹായരാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ചൂഷണം ചെയ്യുന്ന ആളുകളല്ലേ, അതായത് മറ്റുള്ള പാവപ്പെട്ടവരെ അല്ലെങ്കിൽ ഏത് ആയിക്കോട്ടെ, ഇരകളെ നിസ്സഹായരാക്കുക, അതാണ് ഈ അധിനിവേശം ചെയ്യുക എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ മേൽ നമ്മൾ എന്ത് ചെയ്യുക, കടന്നാക്രമിക്കുക. അങ്ങനെയുള്ളവരുടെ പ്രഥമ ദൗത്യം തന്നെ എന്താണ്? ഇരകളെ നിസ്സഹായരാക്കുക എന്നതാണ്. അങ്ങനെ അറിവും ആയുധവും പണവും തന്ത്രപരമായി പ്രയോഗിച്ചുകൊണ്ടാണ് അധിനിവേശ ശക്തികൾ ഇത് സാധ്യമാക്കുന്നത്. അതായത് മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നവരുടെ കയ്യിൽ എപ്പോഴും എന്തുണ്ടാവും? അവർക്ക് അതിനുള്ള അറിവുണ്ടാവും, ആയുധങ്ങളുണ്ടാവും, പണമുണ്ടാവും, തന്ത്രപരമായ കഴിവുകളും ഉണ്ടാവും. ഇതിനു വേണ്ടി ഭാഷയും സംസ്കാരവും ഭക്ഷണ രീതിയും മൂല്യങ്ങളും ബന്ധങ്ങളും എല്ലാം എന്ത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു? എപ്പോഴും പുനഃക്രമീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതായത് ഇങ്ങനെ മാറ്റിമറിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. കുറ്റങ്ങൾ പെരുപ്പിച്ച് കാട്ടി അതിനെതിരെ പഴുതുകളില്ലാത്ത നിയമങ്ങൾ രൂപപ്പെടുത്തുന്നു. അപ്പോൾ സമൂഹത്തിൽ, ഇവിടെ പറയുന്നത് സമൂഹത്തിൽ പണവും കഴിവും അതുപോലെ തന്ത്രവും ഒക്കെ ഉള്ള, ആയുധങ്ങളും ഒക്കെ ഉള്ളവരാണ് അവർക്ക് മാത്രമേ എന്തുള്ളൂ സമൂഹത്തിൽ എന്നും, അവർ മാത്രമേ സമൂഹത്തിൽ മുൻധാരയിലേക്ക് വരുന്നുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ളവരെ എപ്പോഴും അടിച്ചമർത്തി ജീവിക്കുന്നത് അവരാണ്. ആരെയും ഇല്ലാതാക്കാനും സ്വത്തുവകകൾ തന്ത്രപരമായി കൈവശപ്പെടുത്തുവാനും ഇതുവഴി കഴിയുമെന്ന് നമുക്ക് ഈ കടൽത്തീരത്ത് എന്ന ചെറുകഥയിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഒരു പാലക്കാടൻ ഗ്രാമം അല്ലേ, പാഴുതറ, അവിടുത്തെ കർഷകനാണ്, ഗ്രാമീണ കർഷകനാണ് വെള്ളായിയപ്പൻ. വെള്ളായിയപ്പൻ്റെ മകൻ കണ്ടുണ്ണി കണ്ണൂർ സെൻട്രൽ ജയിൽ വധശിക്ഷ ആരോപിച്ച് ജയിലിലാണ്. അപ്പം മകനെ കാണാൻ പോകുന്ന വെള്ളായിയപ്പൻ, ട്രെയിനിൽ സഞ്ചരിച്ചൊക്കെ പോകുന്ന വെള്ളായിയപ്പൻ്റെ കഥയാണ് ഒ വി വിജയൻ്റെ ചെറുകഥയായ കടൽത്തീരത്ത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കഥ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പിന്നെ അതിൽ ഗ്രാമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഗ്രാമീണ ശൈലിയും ഭാഷയും ഒക്കെ ഇതിൽ പ്രതിപാദ്യ വിഷയങ്ങളായി വരുന്നുണ്ട്. ഗ്രാമീണരുടെ നിഷ്കളങ്കതയെക്കുറിച്ച് പറയുന്നുണ്ട്. വെള്ളായിയപ്പൻ്റെ വിഷമത്തിൽ പങ്കുചേരുന്ന പ്രകൃതിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി തൊട്ടടുത്ത ദിവസം നമുക്കിതിൻ്റെ ചോദ്യോത്തരങ്ങളുമായിട്ട് കാണാം. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. താങ്ക് യു.